ഹായ് ഓൾ, വെൽക്കം ബാക്ക്. ഇന്നത്തെ റെസിപ്പി അവൽ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 2 കപ്പ് അവൽ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 കപ്പ് തേങ്ങാ ചിരകി ഇതും കൂടെ കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് നല്ലപോലെ ക്രിസ്പിയായി വരുന്നത് വരെ വറുത്തെടുക്കണം. അതായത് ഇപ്പം നന്നായിട്ട് വറുത്തെടുത്തിട്ടിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് വറുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ 1 കപ്പ് ശർക്കര, 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒരു ബൗളിലിട്ട് മാറ്റാം. അപ്പോൾ സെയിം പാനിലിട്ട് തന്നെ 1 കപ്പ് കടല എടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലെ വറുക്കാത്ത കടല ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ വറുത്ത കടലയായിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്ന കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്, അതായത് ഇതുപോലെ പൊട്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് വേറൊരു പാത്രത്തിലിട്ട് മാറ്റാം. എന്നിട്ട് ഇതിന് കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അപ്പോൾ കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഞരടി എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ തൊലികളൊക്കെ പറഞ്ഞു പോരും കേട്ടോ. ഒരുപാട് ചൂടാറിപ്പോകാനും വെള്ളം ശരിക്കും തണുത്ത് കഴിയുമ്പോഴാണ് തൊലി കളയാൻ പാടായിരിക്കും. എന്നാൽ ഭയങ്കര ചൂടനെയും തൊലി കളയാൻ പാടായിരിക്കും. ഒരു ചെറിയ ചൂടോടുകൂടി തന്നെ കളയുകയാണെങ്കിൽ നല്ല എളുപ്പത്തിൽ കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു സ്ട്രെയിനറി കൂടെ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ തൊലി താഴ്ത്തിട്ട് പോവുകയും ചെയ്തോളും, നമുക്ക് നല്ല കടല മാത്രമായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അവലുണ്ടല്ലോ, വറുത്ത് വെച്ചിട്ടുള്ള അവലും തേങ്ങയും കൂടെ കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ തരിതരിയായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് എന്താ പറയുക, പൊടിഞ്ഞ് അങ്ങോട്ട് പോകരുത്. നമ്മൾ ഈ അവലോസ് പൊടിക്കൊക്കെ പൊടിച്ചെടുക്കില്ലേ, എന്ന് പറഞ്ഞ പോലെ ചെറുതായിട്ട് ഒന്ന് തരി തരിയായിട്ട് വരാവുന്ന രീതിയിൽ വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. പിന്നീട് കടലയും ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ റവയൊക്കെ ഇല്ലേ, റവ ആ ഒരു രീതിയിലൊക്കെ തരി തരിയായിട്ട് വരുന്ന രീതിയിൽ വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. തീർത്തും ഫൈനായിട്ട് പൊടിച്ചെടുക്കരുത്. അപ്പോൾ അതായത് അപ്പോൾ ആദ്യം തന്നെ ക്രഷ് ചെയ്തെടുത്തപ്പോൾ തന്നെ ഞാൻ ആദ്യമേ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഈ കടല മാറ്റി വെച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതാണ് ഇതുപോലെ പൊടിച്ചെടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ശർക്കര പാനി ഉണ്ടല്ലോ, അത് ആ ഒരു പാനിലേട്ട് തന്നെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ ആദ്യം ഉണ്ടാക്കി വറുത്തൊക്കെ എടുത്ത പാനുണ്ടല്ലോ, ആ പാനിലേട്ട് തന്നെയാണ് ഞാനിത് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് വറുത്ത് വെച്ചിട്ടുള്ള കടലയും അതുപോലെ തേങ്ങയും അവലും ഒക്കെയും കൂടെ കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണ്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാനായിട്ട് ഈ ശർക്കരയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലപോലെ മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു തുള്ളി എണ്ണയോ അല്ലെങ്കിൽ നെയ്യിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കടലയിൽ നിന്ന് തന്നെ എണ്ണ ഊറി വരും കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരം കേട്ടോ. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പലഹാരം തന്നെയാണ്. നമ്മൾ ഇത് കാര്യം പറഞ്ഞാൽ ഇത് കുറച്ച് ദിവസത്തേക്ക് നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ പറ്റും, ഒരു 3-4 ദിവസത്തേക്കൊക്കെ ഇരുന്നോളൂ. പക്ഷേ ഇവിടെയൊക്കെ വീട്ടിലൊക്കെ നമ്മുടെയൊക്കെ വീട്ടിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ തീർന്നു കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർക്കാം. വീണ്ടും ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം ഒരു ക്രഷ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കടല എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അതായത് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്തെടുത്തേക്കിട്ട്. അപ്പോൾ അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതിന് പകരമായിട്ട് നമ്മുടെ കയ്യിൽ വേറെ കാഷ്നട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പൾസ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തേച്ചാൽ മതി. എന്നിട്ട് ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയിത് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഇത് ലഡുവിൻ്റെയൊക്കെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ ഇത്. എല്ലാവരും തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണേ. പിന്നെ ഈ ഒരു സൈസിൽ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് 20 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ശർക്കര പാനിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ റോസ്റ്റഡ് ആയിട്ടുള്ള പീനട്ടൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ, അതായത് ആ റോസ്റ്റ് ചെയ്യുന്ന സമയമൊന്നും വേണ്ടല്ലോ അപ്പം. അപ്പം കുറച്ചുകൂടെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ് ആശസ് ക്രിയേഷൻസ്.